السلام عليكم، ويلكم باك في الزا كوكين ريسبيس. نوامب തുറക്കുമ്പോഴേക്ക് നമുക്ക് ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കി എടുത്താലോ. ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടായതിനു ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് സവാള ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ടും പിന്നെ അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടും കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒരു മൂന്നോ നാലോ പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് സോയാ സോസ് ഒഴിക്കുന്നത് കാരണം അതിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. എല്ലില്ലാത്ത ചിക്കൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതൊന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനേഗർ ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് കാശ്മീരി ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ശേഷം ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആയി കൊടുക്കുന്നുണ്ട്. ഇത് ലൈറ്റ് ആയിട്ടുള്ള സോയാ സോസാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്നര ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വെച്ചു കൊടുക്കാം. ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ വെച്ചു കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ വഴറ്റിയെടുക്കാം. ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ചൂടാറാൻ വെച്ചു കൊടുക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സമൂസ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒന്നെടുത്ത് വെക്കാം. ശേഷം ഒരു സ്പൂൺ മസാല എടുത്തിട്ട് ഈ സമൂസ ഷീറ്റിൻ്റെ സൈഡിലായിട്ട് വെച്ചു കൊടുക്കാം. മസാല ഇട്ട് കൊടുത്തത് ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് റോൾ ചെയ്തെടുക്കാം. കഴിയുന്ന അത്ര റോളാക്കാം കേട്ടോ, നമുക്കിത് എത്ര കഴിയും അത്രത്തോളം നമുക്ക് റോളായി കൊടുക്കാം. റോളാക്കിയിട്ട് വരുമ്പോൾ ഇതിൻ്റെ അറ്റത്ത് കുറച്ച് മൈദപ്പൊടി കലക്കിയിട്ട് വെച്ചുകൊടുക്കാം. ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ കുറച്ച് വെച്ചുകൊടുത്തിട്ട് നമുക്കിത് ടച്ച് ആക്കി കൊടുക്കാം. നമുക്ക് നിറയെ ഫില്ലിംഗ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫിൽ ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും കുറച്ച് മൈദപ്പൊടി ഇളക്കിയതിൽ ആദ്യം മുക്കിയതിന് ശേഷം രണ്ടാമത് ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ടെടുക്കാം. ബ്രെഡ് ക്രംസ് ഇങ്ങനെ മുക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചു കൊടുക്കാം.
ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ചെയ്തെടുക്കാം. ഇത് കംപ്ലീറ്റ് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചൂടാക്കി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് രണ്ടും മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഇട്ട് കൊടുക്കണ്ട. ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. വീണ്ടും നമുക്ക് ബാക്കിയുള്ളത് മുഴുവനും ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വളരെ ഈസി, എന്നാൽ നല്ല ടേസ്റ്റി വന്നു കേട്ടോ. നിങ്ങൾ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ക്രിസ്പിയാണ് കേട്ടോ. ഞാനിതിൽ ഒരു സ്ട്രോബെറി സ്മൂത്തിൻ്റെ വീഡിയോ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്ട്രോബെറി സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫ്രഷ് സ്ട്രോബെറി എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുതിർത്തി തൊലികൾ തന്നെ എടുത്തിട്ടുള്ള ബദാം കുറച്ച് ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് റൂ അഫ്സ ചേർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം ഫ്രഷ് മിൽക്കും കൂടി ചേർത്തി കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കുടിക്കാൻ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.